KFC പോലെ ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ശരിക്കും KFC ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടുന്ന പോലെ നല്ല രീതിയിൽ നമുക്ക് ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ ചിക്കൻ. ഇത് ഞാൻ നന്നായി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 1/2 കിലോ ചിക്കൻ ഉണ്ട്. അത് കാല് രണ്ടുമുണ്ട്, പിന്നെ ബോൺലെസ് ആയിട്ടുള്ള പീസുകളാണ്. നല്ല നല്ല മാംസമുള്ള പീസ് നോക്കിയെടുത്ത് ഇടയിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിപ്പോൾ 1/2 കിലോ ചിക്കനാണ്. ഈ 1/2 കിലോ ചിക്കന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കനാവുമ്പോൾ ഒരു 5 സ്പൂൺ മൈദപ്പൊടി. ഇതാണ് സ്പൂൺ. ഈ സ്പൂൺ നിറച്ചാണ് ഞാൻ എടുക്കുന്നത്. ഈ അളവിലാണ് ഞാൻ എടുക്കുന്നത്. നല്ല പോലെ നിറച്ച് മുകളിൽ കയറ്റി. ഇതൊരു 4 സ്പൂൺ. ഇപ്പോൾ 5 സ്പൂൺ മൈദപ്പൊടി. ആ സ്പൂണ് അളവ് ഞാൻ കുറവല്ല, ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ നിറവാണ്. അങ്ങനെ നിറച്ച് 5 സ്പൂൺ മൈദപ്പൊടി ഇട്ട്, ആ മൈദപ്പൊടി കഴിഞ്ഞ് 2 സ്പൂൺ കോൺഫ്ലോർ, അതുപോലെ തന്നെ സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പൂൺ നിറച്ചെടുത്തിട്ട് 2 സ്പൂൺ കോൺഫ്ലോർ. മൈദയുടെ അത്ര തന്നെ വേണ്ട. 5 സ്പൂൺ മൈദ എടുത്തപ്പോൾ 2 സ്പൂൺ കോൺഫ്ലോർ. ഇനി ചെറിയ ഉള്ളി പേസ്റ്റ്, നമ്മുടെ ചെറിയ ചുവന്നുള്ളി അരച്ചെടുത്തതാണ്. അതിപ്പോൾ ഞാനൊരു 3 സ്പൂൺ എടുക്കാനുണ്ട്. സ്പൂണിൻ്റെ അളവെല്ലാം നിറവായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ 3 സ്പൂൺ ചെറിയുള്ളി പേസ്റ്റ്. വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്. മുളക് പൊടി 1 സ്പൂൺ എടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കളറ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് KFCക്ക് അധികം എരിവൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് എരിവ് വേണം. അതുകൊണ്ട് കുറച്ച് 1 സ്പൂൺ മുളക് പൊടി ഇട്ട്, ഞാൻ മുളക് പൊടി കൂടിപ്പോയാൽ കളറ് മാറിപ്പോകും. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ കൂടെ 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ KFCയിൽ ഈ എരിവ് ഉണ്ടാവില്ല, എരിവില്ലാതെയാണ്. പക്ഷേ ഇറച്ചി ആയതുകൊണ്ട് ഞാനൊരു കുരുമുളകും മുളക് പൊടിയും കുറേശ്ശെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇനിയിപ്പോൾ ഗരം മസാല, കുറച്ച് ഗരം മസാല. ഈ ഗരം മസാല ഞാൻ തന്നെ പൊടിച്ച് തയ്യാറാക്കിയെടുത്തതാണ്. ഇതിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, ജാതിപത്രി, ഇതെല്ലാം കൂടെ ഞാൻ തന്നെ പൊടിച്ചുണ്ടാക്കിയ മസാലയാണ് ഈ ഗരം മസാല. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ്റെ പീസ് ഓരോന്നായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ
ചിക്കൻ പീസിൽ ഇത് നന്നായി ഇതൊന്ന് പിടിക്കണം. നന്നായി മിക്സ് ചെയ്ത് ചിക്കനിലൊക്കെ നന്നായി ഇതൊന്ന് പിടിച്ചെടുക്കണം. അതിന് ഞാൻ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നല്ലതാണ്. നന്നായി ഒന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് സ്പൂൺ കൊണ്ട് തന്നെ നമ്മളിതിന് ചേർക്കുമ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിൽ പിടിച്ച് കിട്ടില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമ്മളതൊന്ന് നന്നായി പിടിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ പീസിലൊക്കെ നന്നായി ഇത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ നാടൻ മുട്ടയാണ് ഉപയോഗിക്കുന്നത്. അതാണ് നാടൻ മുട്ട. ഇനിയിപ്പം സാധാ മുട്ട കിട്ടുകയാണെന്നുണ്ടെങ്കിലും അതായാലും കുഴപ്പമില്ല. ഞാനിത് നാടൻ മുട്ടയാണ് ഉപയോഗിക്കുന്നത്. രണ്ട് മുട്ട, പിന്നെ ഒരു ചെറുനാരങ്ങ ഒരെണ്ണം, അതിൻ്റെ നീര്, ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ശരിക്കും എല്ലാത്തിലും കിട്ടാത്തിലും മിക്സ് ചെയ്തെടുക്കാം. ഇത് കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. സ്പൂണിൽ ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഇതിലൊന്നും പിടിച്ച് കിട്ടില്ല. ഇപ്പോൾ ഈ മസാലയൊക്കെ ഇതുമ്മൽ നന്നായി പിടിച്ചിട്ടുണ്ട്. നാരങ്ങ ആയി വരും, മസാല മുഴുവൻ ഇതുമ്മലായി വരും. പിന്നെ നാരങ്ങയുടെ പുളിയും നന്നായി ഇതിൻ്റെ ഉള്ളിലെല്ലാം ശരിക്കും എല്ലാത്തുമ്മലും ഇത് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ ഇതൊന്ന് വെക്കണം. 1 മണിക്കൂർ ഇരുന്നതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പം മസാല ഇട്ട് വെച്ച നമ്മുടെ ചിക്കൻ ഇരുന്നിട്ടുണ്ട്. ഞാൻ ഇതിപ്പോൾ ഒരു 1.5 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അത് 1 മണിക്കൂർ എന്തായാലും വെക്കണം. ഇനി കുറച്ച് സമയം കൂടുതൽ വെച്ചാൽ നല്ലതാണ്. ഞാനിതൊരു 1.5 മണിക്കൂർ ഇരുന്നപ്പോൾ. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അപ്പം അതിനൊരു പാൻ എടുത്ത് ഇപ്പം നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിതൊന്ന്, ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഓട്സാണ്. ആ KFCയുടെ പുറത്തുള്ള ഇതൊക്കെ ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഓട്സിൽ ഇതൊക്കെ ഒന്ന് മുക്കിയെടുക്കുക. എല്ലാ പീസും ഇതുപോലെ ഓട്സ് പരത്തിയെടുക്കുക.
ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായപ്പോൾ നമുക്ക് ഈ ബ്രെഡിൽ ഓട്സിൽ മുക്കിയെടുത്ത ഈ ചിക്കൻ ഇതിലേക്ക് നമുക്ക് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. എണ്ണ ഇപ്പോൾ കുറച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ ഈ എണ്ണ പോരാ, കുറച്ച് എണ്ണ കൊണ്ട് ഒഴിച്ചിട്ട് ഇത് നന്നായി വന്നിട്ട് മുങ്ങി വരണം. ഇതിട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒന്നുമലും മുട്ടാതെ ഇടണം. ഒരു പീസിൽ മുട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മുട്ടി ആകെ ഒരു ഇതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് മുട്ടാതെ ഇത് ഇടുമ്പോൾ അധികം ഒന്നും കൂട്ടിമുട്ടാതെ ഇടണം. കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ ഇത് കട്ട പിടിച്ചെന്നാൽ ഒരു ഷേപ്പും ഭംഗിയും കിട്ടില്ല. പിന്നെ വല്ലാതെ തീ കൂട്ടിയിടരുത്. കുറച്ച് ലോ ഫ്ലെയിമിൽ പതുക്കെ വേവണം, ഉള്ളു വെന്ത് കിട്ടാൻ. അല്ല പെട്ടെന്നാകുമ്പോൾ കരിഞ്ഞു പോകും, അത് വേവില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ വെന്ത് വരണം. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ മറച്ചിട്ട് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കണം, വല്ലാതെ ഫ്ലെയിമും കൂട്ടിയിടരുത്. ഫ്ലെയിം വല്ലാതെ കൂട്ടിയിടരുത്, പതുക്കെ കത്തി വേണം. മാത്രമല്ല ഇത് വെക്കുമ്പോൾ കൂട്ടിമുട്ടാതെ നോക്കണം. അപ്പോൾ ഞാനിത് മറച്ചിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് നേരം കൊണ്ട് കിടന്ന് നന്നായി കഴിക്കും. ഇപ്പോൾ ഒരു സൈഡ് എന്തായാലും കണ്ടിട്ടുണ്ട്. ഇനി മറ്റു ഭാഗം കൂടെ നന്നായി വേവട്ടെ. ഏകദേശം എല്ലാം പാകമായി വരുന്നുണ്ട്. ഒന്ന് ഏതെങ്കിലുമൊക്കെ സൈഡ് വേവാത്തതുണ്ടെങ്കിലും നമുക്കതൊക്കെ ഒന്ന് മറിച്ച് മാറ്റി മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തതൊന്ന് മറിച്ചിട്ട് കൊടുത്തൊന്ന് നന്നായി വേവിച്ചെടുക്കണം. എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വേവില്ല. പാകമായിട്ടില്ല, നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. നമ്മുടെ ചിക്കൻ റെഡിയായിരിക്കണം.
നമ്മുടെ KFC ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കോൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരും. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ KFC ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം.